ദക്ഷിണ കാശിയിലെ വൈശാഖ മഹോത്സവം. ഇടവമാസത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന 28 ദിവസത്തെ ഉത്സവമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. മനുഷ്യനും പ്രകൃതിയും ഒന്നാകുന്ന ഒരു മഴക്കാല ഉത്സവമാണിത്. കണ്ണൂർ ജില്ലയിലാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇക്കരെ കൊട്ടിയൂരെന്നും അക്കരെ കൊട്ടിയൂരെന്നും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. വൈശാഖ മഹോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ഈ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകളും മറ്റും ഉണ്ടാകാറില്ല. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്ന ക്ഷേത്രമാണിത്. ദക്ഷയാഗം നടന്നത് ഇവിടെയാണെന്നാണ് വിശ്വാസം. കൊട്ടിയൂരിൽ വരുന്ന എല്ലാ ഭക്തരും ഇവിടുത്തെ ഓടപ്പൂ വാങ്ങിയിട്ടേ പോകാറുള്ളൂ. ദക്ഷന്റെ താടിയായിട്ടാണ് ഈ ഓടപ്പൂവിനെ സങ്കല്പിക്കുന്നത്. ഈ കാണുന്നതാണ് ബാവലിപ്പുഴ. ഇതിൻ്റെ തെക്ക് ഭാഗത്താണ് ഇക്കര കൊട്ടിയൂർ ക്ഷേത്രം. ഇതിൻ്റെ വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂരും. ഇവിടെ വരുന്ന ഭക്തരെല്ലാവരും ഈ ബാവലിപ്പുഴയിൽ മുങ്ങിക്കുളിച്ച് ഈ പുഴയിൽ നിന്ന് കിട്ടുന്ന കല്ല് ഒരച്ച് അതുകൊണ്ട് കുറി തൊട്ടിട്ടാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ കല്ല് ഒരയ്ക്കുമ്പം ചന്ദനം, കുങ്കുമം, ഭസ്മം അങ്ങനെ 3 നിറങ്ങളിൽ കിട്ടും എന്നാണ് വിശ്വാസം.
കൊട്ടിയൂരിൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈ ഓടപ്പൂവ്. ഇവിടെ ഈ കടകളിലെല്ലാം ഈ ഓടപ്പൂ ഉണ്ടാക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാവരും ഓടപ്പൂവും വാങ്ങിയിട്ടേ മടങ്ങാറുള്ളു. അപ്പോൾ ഞങ്ങളും ഓടപ്പൂവൊക്കെ വാങ്ങിയിട്ട് ഇനി അടുത്ത വർഷത്തെ കൊട്ടിയൂർ ഉത്സവത്തിന് വരാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.